ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിനൂസ് കിച്ചൺ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. തയ്യാറാക്കി എടുക്കാനായിട്ടും വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഒരു സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള ഒരു പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു 1/4 കപ്പ് അളവിൽ പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടത് കസ്റ്റർഡ് പൗഡർ ആണ്. അപ്പോൾ നമ്മുടെ എടുത്ത് വെച്ച പാലിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനില ഫ്ലേവർ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ള ഏത് ഫ്ലേവർ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് അങ്ങ് കലക്കിയെടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഇവിടെ കലക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് അങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് 1/2 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് തന്നെ 1/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഒരു ഷുഗർ സിറപ്പ് നൂൽ പരുവോ അങ്ങനെ ഒന്നും ആയിക്കിട്ടേണ്ട ആവശ്യമില്ല. പഞ്ചസാര നന്നായിട്ട് വെള്ളത്തിലൊന്ന് അലിഞ്ഞു കിട്ടിയാൽ മതി. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്ക പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ പഞ്ചസാരയൊക്കെ വെള്ളത്തിൽ നല്ലതുപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ഒരു പാനിലേക്ക് 1/2 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് അളവിലാണ് പഞ്ചസാര എടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന കസ്റ്റർഡ് മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ പാലും കസ്റ്റർഡൊക്കെ ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിച്ചിട്ട് പോവും. അപ്പോൾ അതേ നമ്മുടെ കസ്റ്റർഡ് എല്ലാം നല്ലതുപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാണ്. നമുക്ക് പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് ഫസ്റ്റ് ലെയർ നമുക്ക് റസ്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ റസ്ക് ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. റസ്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. എന്നാലേ നമ്മുടെ പുഡിങ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഇതിന്റെ മുകളിലായിട്ട് തയ്യാറാക്കി വെച്ചേക്കുന്ന കസ്റ്റർഡ് മിക്സിന്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ബദാമും പിസ്തയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അടുത്ത ലെയർ വീണ്ടും നമുക്ക് റസ്ക് വെച്ച് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ നിരത്തി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇനി റസ്കിന്റെ മുകളിലായിട്ട് ഷുഗർ സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള കസ്റ്റർഡ് മിക്സ് മുഴുവനായിട്ടും ഇതിന്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ലാസ്റ്റ് ആയിട്ട് ഇതിന്റെ മുകളിൽ നേരത്തെ ചെയ്തതുപോലെ തന്നെ നട്ട്സ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അപ്പം നിറയെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്, കാണാനായിട്ടും നല്ല ഭംഗിയാണ്. നമുക്കിത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ട് കഴിക്കാം. ഇപ്പോൾ 1 മണിക്കൂർ ഞാനിതൊന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് സ്പൂൺ വെച്ചൊന്ന് കോരി എടുക്കുകയാണ്. അപ്പോൾ സ്പൂൺ ഇങ്ങനെ വെക്കുമ്പോഴേ ഇങ്ങനെ താണു പോകുന്നുണ്ട്. അപ്പോൾ അത്രയും സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പുഡിങ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുത്തിട്ടും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും റെസിപ്പിയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി കാണുന്നത് വരേക്കും ബൈ.